ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ചാനൽ ക്രിക്ക് ഫിഷിംഗ്. അപ്പോൾ നമ്മളിന്ന് അർത്തിങ്ക കടൽപ്പാളത്തെ നടന്ന് നടുക്ക് ചെന്ന് നിന്നിട്ട് കതിരാൻ പിടിക്കുന്ന വീഡിയോ ആണ് നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചാനലിടുന്ന വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചാനലിടുന്ന വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, പിന്നെ മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മളിനി കൂടുതലധികം ലാഗ് ചെയ്യിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കായലൊക്കെ വിട്ട് കടലിലേക്ക് വന്നിരിക്കുകയാണ്. വേറെ നമ്മുടെ അർത്തിങ്കലിലെ കതിരാൻ കടലിൽ ചൂണ്ടിടുന്നതൊക്കെ അറിയാം. കതിരാനെന്ന് പറഞ്ഞ മീനുണ്ട്, നല്ല ടേസ്റ്റുള്ള മീനാണ്. അധികം മാർക്കറ്റുകളൊന്നും കാണാത്ത മീനാണ്. ആ മീൻ ഇവിടെ അടിക്കുന്നുണ്ടെന്ന് കേട്ട് നമ്മൾ ഫ്രണ്ട്സുമായിട്ട് സെറ്റ് ചെയ്ത് ചെമ്മീനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി നടന്ന് കടൽപ്പാലത്തിൻ്റെ പകുതിയിൽ കൂടുതലായി. ഓൾറെഡി കടൽപ്പാലം എന്തോരം ഉണ്ടോ അതിൻ്റെ പകുതിയായി. ഞാൻ ഇവിടെ നടന്നു വരുന്ന സമയത്ത് അവർ തീറ്റയും ചെമ്മീനെല്ലാം അവിടെ ചൂണ്ടയെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. നടന്നു വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് പുറകെ കാണാം, ഒരുപാട് പേര് ചൂണ്ടയിടുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടംപോലെ കതിരാൻ കിട്ടുന്നുണ്ട്. നമുക്കിന്ന് ഇഷ്ടംപോലെ കതിരാൻ നമ്മൾ പിടിച്ചിട്ടേ പോകത്തുള്ളൂ. ഓൾറെഡി അവർ എൻ്റെ കൂട്ടുകാരന്മാർ ചൂണ്ടയെല്ലാം സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. നമ്മളതിലും പോയി ഇനി കതിരാൻ പിടിക്കുന്ന വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് എല്ലാവരും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെന്നറിയാം, എങ്കിലും മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം. ഇനി ഇതേപോലെ ഒരുപാട് വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമുക്കിന്ന് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ തിരിച്ചു വന്നപ്പോൾ തന്നെ ഇവിടെ കൂട്ടുകാരന്മാർ പണി തുടങ്ങി കഴിഞ്ഞ് അവർ ചൂണ്ടയെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്നൊക്കെ നോക്കി നടന്നിട്ടൊക്കെ വരാം. ഈ അർത്തിങ്കൽ ഒരു പ്രത്യേകമുണ്ട്, ഇവിടെ ചൂണ്ടക്കാർക്ക് മീൻ കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ വലക്കാർ വലയടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സൈഡിൽ മുഴുവൻ വലയാണ്, സൂക്ഷിച്ച് ചൂണ്ടയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ചൂണ്ട പോകും. ആ അവസ്ഥയാണ്. അതേ നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു ചേട്ടൻ 3 കതിരാൻ, ഒരു ചൂണ്ടയിൽ 3 കതിരാനെ പിടിച്ച് പുള്ളിക്കാരൻ നിൽക്കുന്നതിൻ്റെ സൈഡിലിട്ടിട്ടുണ്ട്. അത്യാവശ്യം സൈസുള്ള കതിരാനാണ്. സാധാരണ ഇവിടെ കയറുന്ന നമ്മുടെ വിരലിൻ്റെ ടൈപ്പുള്ള കതിരാനാണ്. ഇത് നല്ല സൈസുള്ള കതിരാനാണ്. നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു ചേട്ടൻ വലിച്ചു കയറ്റുന്നുണ്ട്, പറവറാന്ന് വലിച്ചു കയറ്റുന്നുണ്ട്. നമുക്ക് നോക്കാം. വേണ്ട, ഒരു ചൂണ്ട 2 കയറി വരുന്നുണ്ട്. ഒരു ചൂണ്ടയിൽ 2 അവർ 3 ഹുക്കിടും, എന്നാലും ഒരു ചൂണ്ട 2 വെച്ച് കിട്ടുന്നുണ്ട്. ഇഷ്ടംപോലെ മീൻ കിട്ടുന്നുണ്ട് എല്ലാവർക്കും. നമുക്ക് അല്പം കൂടെ ഫ്രണ്ടോട്ട് നടന്നു നോക്കാം. ഇതേ ഒരു പച്ച ഉടുപ്പിട്ട ചേട്ടനൊരു കതിരാൻ കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ല സൈസ് കതിരാണ്. നിങ്ങൾ ക്യാമറയിൽ കൂടെ കാണുന്ന പറഞ്ഞാൽ അതിൻ്റെ വലിപ്പം അറിയാത്തത്. നമ്മൾ വിരൽ തൊട്ട് കൈയുടെ പത്തിയൊക്കെ മേലുള്ള ആണ് പിടിക്കുന്നത്. നമ്മൾ ചെന്നപ്പോൾ തന്നെ പുള്ളിക്കാരൻ ഇൻട്രസ്റ്റ് ആയി. ആർക്കും സത്യം പറഞ്ഞാൽ വീഡിയോ പിടിക്കുന്നതൊന്നും നോക്കാനൊന്നും സമയമില്ല. ആൾക്കാർ മീൻ പിടിക്കുന്ന വെറുതെയിലാണ്. അപ്പം ഞാൻ ചെന്നപ്പോൾ തന്നെ അവരുടെ കൂട്ടുകാരൻ അവർക്ക് ഒരുപാട് മീൻ കിട്ടിയെന്ന് കാണിക്കാനായിട്ട് നമ്മളെ കിറ്റൊക്കെ എടുത്ത് നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. അവർക്കും അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടംപോലെ മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിനി സ്വല്പം കൂടെ ഫ്രണ്ടിലോട്ട് നടന്നു നോക്കാം. ഇവിടുത്തെ വേറെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇവിടെ പെണ്ണുങ്ങളും ലേഡീസും ഇഷ്ടംപോലെ ചൂണ്ടക്കാർ വരും. കൈ ചൂണ്ടക്കാരുണ്ട്, സ്റ്റിക്ക് ചെയ്യുന്നവരുണ്ട്. ഇഷ്ടംപോലെ പേര് ലേഡീസ് ചൂണ്ടിടാൻ പറ്റുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന ചേട്ടന് അടുത്ത കതിരാൻ കയറിയിട്ടുണ്ട്. പുള്ളി കതിരാൻ്റെ എക്സ്പേർട്ടാണ്. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞ് ഏകദേശം ഒരു 3-4 കിലോ പുള്ളിക്കാരൻ പിടിച്ചിട്ടുണ്ട്. ഞാൻ കടലപ്പാളത്തേക്ക് കുറേ റൗണ്ട് അടിച്ച് വന്നപ്പോഴേക്കും കൊച്ചുമോൻ ഇവിടെ നമ്മുടെ ചൂണ്ടയിട്ടുള്ള വേട്ട തുടങ്ങി. കറക്റ്റായിട്ട് നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഈ പിടിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. നമ്മൾ ഇവന്മാർ ചെമ്മീന് വേണ്ടി കുറേ അലഞ്ഞിട്ട് അവസാനം ഇവിടെ മുഹമ്മ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് കാലിടുന്ന ചെമ്മീനാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ ചെറിയ ചെമ്മീൻ സാധാരണ ഇടണ 10ൻ്റെ ഹുക്ക്, തീരെ ചെറുത് 10ൻ്റെയോ 9ൻ്റെയോ കാർബൺ ഹുക്കോ നോർമൽ ഹുക്കോ ഉപയോഗിച്ചിട്ട് ഇതേപോലെ നമ്മൾ കടലിൽ ടീനോക്ക് ഇടുന്ന പോലെ നോക്കുണ്ടാക്കിയിട്ട് പിന്നെ ചെമ്മീൻ അത് ഇതേപോലെ ചെറിയ ഹുക്കിൽ 3 ഈ വെയിറ്റ് ഇട്ടിട്ട് 1, 2, 3 എന്നതുപോലെ 3 ഹുക്കിലും ചെമ്മീൻ കോർക്കുക. ചെമ്മീൻ കോർത്തതിന് ശേഷം ഒരുപാട് ദൂരോട്ടൊന്നും അറിയണ്ട. നമ്മൾ കല്ലിൻ്റെ അവിടെ നിന്ന് മാക്സിമം നിങ്ങൾ ഉണക്കക്കല്ലിൽ കയറി നിൽക്കാൻ നോക്കുക. പോകുന്നവരാണെങ്കിൽ ഉണക്കക്കല്ലിൽ നിൽക്കാൻ നോക്കുക. അങ്ങോട്ട് തെന്നലാണ്, നല്ല താഴ്ച ഉണ്ടാവും. ആളെ വീണാൽ പോലും കിട്ടത്തില്ല. അപ്പോൾ അടുത്ത് ആ ഉണങ്ങിയ പാറപ്പുറത്ത് എറിയാൻ നോക്കുക. വേറെ ഒന്നുമില്ല, എറിയേണ്ട ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു 20 മീറ്റർ ദൂരം. ഇപ്പോൾ കൊച്ചുവൻ എറിയുമ്പോൾ കാണാം, കൊച്ചുവനാണ് എറിയാൻ പോകുന്നത്. ഒരു ത്രോയിൽ ഉറപ്പായിട്ടും ഒരു സ്ട്രൈക്ക് കിട്ടും. ആ സ്ട്രൈക്കിൽ മീനും കിട്ടും. കാര്യം 3 ഹുക്കാണ് നമ്മൾ ഇടുന്നത്. അത്രയും ദൂരം, ആ വീടുന്ന ദൂരം കിട്ടാൻ മാത്രം മതി. ഇട്ട് വെയിറ്റ് താഴ്ന്ന സമയം ചൂണ്ടലടിച്ചിരിക്കും. നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം. കൊച്ചുമോന് സ്ട്രൈക്ക് ഉണ്ടോ എന്ന് നോക്കാം. എന്തായി മോനെ, ഉണ്ടാടാ. അപ്പോൾ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം.
കൊച്ചുമോനാണ് മീൻ അടിച്ചിരിക്കുന്നത്. അതെ, കതിരാൻ സൈസ് കതിരാൻ. ഓക്കെ, ഇതാണ് നമ്മുടെ കതിരാൻ പിടിക്കുന്ന സെറ്റപ്പ്. അത് എൻ്റെ കൂട്ടുകാരാണ് കൊച്ചുമോൻ, മോൻസി, മനു. ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത്. കൊണ്ടുവരുന്ന ഒരുപാട് പേരുണ്ട്. കതിരാൻ ഇഷ്ടം പോലെ, ചാകര, കതിരാൻ ചാകരയാണ്. കതിരാൻ ചാകര ഇഷ്ടം പോലെ കതിരാനുണ്ട്, ഇഷ്ടം പോലെ. എടാ ഒന്ന് കാണിക്കും. ഞങ്ങൾ ഒരുമിച്ച് വന്ന 4 പേര് ഗ്യാങ്ങിൽ ഓരോരുത്തർ മാറി മാറി നിന്ന് പിടിച്ചോണ്ടിരിക്കുകയാണ്. മോൻസിക്ക് ഒരു വലിയ അത്യാവശ്യം സൈസുള്ളൊരു കതിരാൻ കയറിയിട്ടുണ്ട്. നല്ല സൈസുണ്ട്. നമുക്ക് കയ്യിൽ അതിനെ എടുത്ത് പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സൈസുള്ള കതിരാനാണ്. അങ്ങനെ നമ്മൾ കതിരാൻ അടിക്കുന്ന സമയത്താണ് എന്നെ ടപ്പ് ചെയ്യുന്നൊരു ഓടി അടുത്ത് ചെന്നപ്പോഴേക്കും ഒരു ചൂണ്ടൽ കയറി ചൂണ്ട പിടിച്ചിട്ടുണ്ട്. എടുക്കാനായിട്ട് മോൻസി ചൂണ്ടയിലെ എടുത്തെറിഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാൻ കിട്ടുമോ ഇല്ലെന്ന് നോക്കണേ. ഉടക്കിയടാ മഷി കണ്ണടച്ചോണം കേട്ടാ, കണ്ണി വീണ പണിയാ. എടാ മിസ്സായടാ. എൻ്റെ മോനെ ലാസ്റ്റ് ഹുക്കിൽ ഒരു കൂന്തലുണ്ടായിരുന്നു, അത് മിസ്സായി പോയി. മനു എൻ്റെ സങ്കടത്തിൽ കിട്ടിയ കതിരാനെ കൊണ്ട് കയറി പോലെയാണ്. അപ്പോൾ ഇനി ഞാൻ കാസ്റ്റ് ചെയ്ത് പറഞ്ഞ് പിടിക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ മനുവിൻ്റെ അടുത്ത് കൊച്ചുമോൻ്റെ അടുത്ത് വീഡിയോ ഓണാക്കി കൊടുത്തിട്ട് ഫസ്റ്റ് കാസ്റ്റ് തന്നെ ഞാൻ ചെയ്തിരിക്കുകയാണ്. വെയിറ്റ് ചെയ്യുന്ന താഴത്ത് മുട്ടിയാൽ മാത്രം മതി. ഈ സാധനം തപടപാന്ന് കൊത്തിക്കൊണ്ടിരിക്കും. കൊത്തി ജസ്റ്റ് ഒരു വലി വരുമ്പോഴേക്കും നമ്മൾ തിരിച്ച് ഒറ്റ ഇങ്ങോട്ട് ചെണുക്കി കഴിഞ്ഞാൽ സംഭവം എന്തേ ലോക്കായി. പിന്നെ ഒന്നും അറിയണ്ട. ഉള്ളത് നമുക്ക് അറിയാൻ പറ്റും. ചൂണ്ടയിൽ നന്നായിട്ട് കിടന്ന് വിറച്ചിട്ടിരിക്കും. ആ സമയത്ത് മെയിനായിട്ടൊരു കാര്യം ശ്രദ്ധിക്കുക, വലിച്ചെടുക്കുമ്പോൾ പാറയിലിടിക്കാതെ ഇതേപോലെ സൂക്ഷിച്ച് പതിയെ അവിടെ എത്തിയിട്ട് വെള്ളത്തിൽ നിന്ന് തന്നെ പൊക്കിയെടുത്താൽ മതി. ചൂണ്ടക്കും ഡാമേജ് ആകത്തില്ല, മീനും ഡാമേജ് ആകാതെ സുഖമായിട്ട് നമുക്ക് പൊക്കിയെടുക്കാം. സിമ്പിളായിട്ട്. നടന്ന് കയറുമ്പോഴൊക്കെ സൂക്ഷിക്കണം. ഇടയ്ക്ക് പാറയിടക്ക് ഗ്യാപ്പുകളുണ്ട്, കാല് പോകാൻ നോക്കിക്കണം. സാധാരണ നമ്മളിവിടെ ഇട്ട പുട്ടനും പല്ലിക്കോരൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. ഇന്ന് വെറൈറ്റി ആയിട്ട് കിട്ടിയ മീനാണ് കതിരാൻ. കതിരാൻ്റെ പ്രത്യേകം മറ്റ് മീനുകളെ അപേക്ഷിച്ച് വറുക്കാൻ പറ്റിയ മീനാണ്. വെട്ടിക്കഴിഞ്ഞാൽ ഒന്നും കളയാനല്ല, ഫുള്ള് നമുക്ക് വറുത്ത് കഴിക്കാം. നല്ല ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഈ മീൻ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മേടിച്ച് വറുത്ത് കഴിക്കണം. അപ്പോൾ അങ്ങനെ നേരെ ഒരുപാട് ഇരുട്ടി കയറാൻ ഞങ്ങൾ പോകാനുള്ള സെറ്റപ്പെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ മീൻ നമ്മൾ കാണിച്ചു തരാം. ഒരു 2 കിലോളം മീനുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ വീട്ടിൽ കൊണ്ടുവരുന്നത് പങ്കിട്ടെടുക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്തൊരു സൂപ്പർ വീഡിയോയിലൂടെ കാണാം. ഓക്കെ, ബൈ.